friends, welcome back to our YouTube channel Duwas Kitchen. അപ്പോൾ ഇന്ന് ഒരു ഇഫ്താർ സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചിക്കൻ പൊട്ടാറ്റോ ഡ്രം സ്റ്റിക്ക്. അപ്പോൾ ഇത് ഒരു സ്റ്റാർട്ടറായും ഒരു ഈവനിങ് സ്നാക്കായും എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റിയ കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. അതോടൊപ്പം തന്നെ ഇത് ഒരു ഹെവി ആയ സ്നാക്ക് ആയതുകൊണ്ട് തന്നെ ഒന്ന് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയുകയും ചെയ്യും. അതിനാവശ്യമായ സാധനം നമുക്ക് ചിക്കൻ്റെ ലെഗ് പീസ് തന്നെ വേണം. അത്യാവശ്യം നല്ലൊരു ലെഗ് പീസുകൾ നമുക്ക് മാറ്റി വെക്കാം. പിന്നെ 2 വലിയ പൊട്ടാറ്റോ ബോയിൽ ചെയ്ത് സ്മാഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഗാർലിക്ക് നന്നായിട്ട് ചോപ്പ് ചെയ്തതും കുറച്ച് കൊറിയാൻഡർ ലീഫ് നന്നായിട്ട് ചോപ്പ് ചെയ്തതും എടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള പൗഡർ ഗരം മസാല ഒരു 1/2 ടീസ്പൂൺ, പിന്നെ പെരുംജീരക പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി 1 സ്പൂൺ, മുളക് പൊടി, കുറച്ച് ജിഞ്ചർ പൗഡർ. ഇത് ജിഞ്ചർ പൗഡർ ഇല്ലെങ്കിൽ ജിഞ്ചർ ചെറുതായി ചോപ്പ് ചെയ്തൊരു ചെറിയ പീസ് എടുത്താലും മതി. പിന്നെ നമുക്കൊരു 3 മുട്ട ഞാനൊരു ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു വെച്ചതാണിത്. അത് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ ഓട്സോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് വെള്ളം. പിന്നെ നമുക്ക് വേണ്ടത് കോൺസ്റ്റാർച്ചിൻ്റെ പൗഡറും ആവശ്യമുണ്ട് ഇതിലേക്ക്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ആദ്യം തന്നെ ഞാനൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ചിക്കന് കഴുകിയിട്ട് നമുക്ക് നന്നായിട്ട് കഴുകിയ ലെഗ് പീസെല്ലാം നമുക്ക് ഈ പാത്രത്തിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാനാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത് മാറ്റി വെച്ച പൗഡറൊക്കെ ഇല്ലേ, അതെല്ലാം നമുക്ക് ഇതിലേക്ക് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കനിലേക്കും ആവശ്യമുള്ള ഉപ്പും എല്ലാം ഞാൻ ഒന്നായി അതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടകം വെച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നെക്സ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാനുള്ളത് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് മാറ്റി വെച്ച നമ്മുടെ ഗാർലിക്കാണ്. ഗാർലിക്കിൻ്റെ ഇത് നമുക്ക് അതിലേക്ക് തട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒരു മൂടി വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരം നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ട് വെള്ളം വറ്റി ഇതിലെ എല്ലാ ഇതും വറ്റുന്നത് വരെ നമുക്കിത് ഒന്ന് വേവിച്ച് എടുക്കാം. തുറന്ന് വെച്ച് തന്നെ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് വെച്ച് തന്നെ വേവിച്ചാൽ മതി. ഇപ്പോൾ സംഭവം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ചിക്കൻ്റെ ലെഗ്സൊക്കെ ഇങ്ങനെ പീസൊക്കെ ലെഗ്സിൽ നിന്ന് ഇങ്ങനെ വിട്ട് വന്ന് കിടക്കുന്നുണ്ട്. ഈ പരിവാകുമ്പോൾ നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിനൊന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. കാരണം ഇനി നമുക്കിത് കൈകൊണ്ട് ഇതിൻ്റെ മീറ്റ്സൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി ഞാൻ ഒരു പ്ലേറ്റിലേക്ക് ഈ ചിക്കൻ്റെ ലെഗ്സിനൊക്കെ ഞാൻ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. കാരണം നമുക്ക് ഇത് ചൂടുണ്ടാകുമ്പോൾ കൈകൊണ്ട് അങ്ങ് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ കണ്ടോ, നല്ല ചൂടുപ്പുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്നൊന്ന് ചൂടാറി കഴിയുമ്പോൾ തന്നെ നമുക്കിത് കൈകൊണ്ട് അങ്ങ് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്, പിച്ചി മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ചിക്കൻ ഏകദേശം കൈകൊണ്ട് തൊടാനുള്ള ചൂടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ വേറൊരു പാത്രം എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മീറ്റ്സൊക്കെ സെപ്പറേറ്റ് ആക്കാം. കൈകൊണ്ട് ഇങ്ങ് സെപ്പറേറ്റ് ആക്കി എടുക്കാം. എന്നിട്ട് അതിൻ്റെ ലെഗ്സ് നമുക്ക് ഒരു ഭാഗത്ത് മാറ്റി വെക്കാം. അതിൻ്റെ ആ ലെഗിൻ്റെ ഇതുകൊണ്ടാണ് നമ്മൾ ഇനി ഈ സ്നാക്കിനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ മീറ്റിൻ്റെ പീസൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ലെഗ് നമുക്ക് അവിടെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ചിക്കൻ്റെ മീറ്റ് പീസ് എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാനാണ്. അതായത് ഇപ്പോൾ വലിയ പീസല്ലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം കൂടെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒറ്റ റൊട്ടേഷൻ കൊടുത്ത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്രഷ് ചെയ്തത് ഏകദേശം നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അറിയാൻ. കണ്ടോ, ഇങ്ങനെയാണ്. അപ്പോൾ ഞാനിനി നേരത്തെ എടുത്ത് വെച്ച ആ പാത്രത്തിലോട്ട് തന്നെ അത് തട്ടി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ മുകളിലേക്ക് നേരത്തെ സ്മാഷ് ചെയ്ത് വെച്ച പൊട്ടാറ്റോസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 1 സ്പൂൺ വെച്ച് ഞാനത് പൊട്ടാറ്റോസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ച കൊറിയൻഡർ ലീഫില്ലേ, അതും കൂടെ ഇതിൻ്റെ കൂടെ നന്നായിട്ട് ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ കൈ വെച്ചോ ഫോർക്ക് വെച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്യണം, നന്നായിട്ട് കുഴച്ചെടുക്കണം. എന്നാലേ നമുക്കിതിനെ ഒരു ബോൾസാക്കി പിടിക്കാൻ പറ്റുന്ന ക്വാളിറ്റിയിൽ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കണം. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു കൈ കൊണ്ട് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് വലിയൊരു ഉരുള എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഉരുട്ടി ഒരു അത്യാവശ്യം ഒരു ഷേപ്പ് ആയതിന് ശേഷം നമുക്ക് അതിനൊന്ന് ജസ്റ്റ് ഒന്ന് കൈയുടെ നടുവിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തതാ ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ലെഗ് പീസിലെ ഒരു ലെഗ് എടുത്തിട്ട് അത് നമുക്ക് അതിൻ്റെ നടുവിലോട്ട് വെച്ചിട്ട് ഈ ചിക്കൻ്റെ ഷേപ്പിൽ ഈ പൊട്ടാറ്റോസും ഇതെല്ലാം കൂടെയുള്ള ഫില്ലിങ്സ് നമുക്ക് അങ്ങനെ കൈകൊണ്ട് പ്രസ് ചെയ്ത് ഏകദേശം കണ്ടോ ഇതുപോലെയുള്ള ഷേപ്പിൽ ഞാൻ എല്ലാത്തിനും അതുപോലെ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച 3 മുട്ടയിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്യാൻ മീൻസ് വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മുടെ കോൺ സ്റ്റാർച്ചിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ചിക്കൻ്റെ ഡ്രം സ്റ്റിക്ക് എടുത്ത് ഒന്ന് നന്നായിട്ട് കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എഗ്ഗിലേക്ക് അതിനെ ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എഗ്ഗിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തും എഗ്ഗ് ഡിപ്പ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് അത് ബ്രെഡ് ക്രംസിലോട്ട് അത് വെച്ച് കൊടുക്കാം. ബ്രെഡ് ക്രംസിലേക്ക് വെക്കുമ്പോൾ മറ്റേ കൈ കൊണ്ട് വേണം നമ്മൾ ബ്രെഡ് ക്രംസ് അതിലോട്ട് കോട്ട് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് ഒക്കെ കയ്യിൽ കിടന്ന് നനങ്ങി അതാകെ നാശമാവും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ നമ്മൾ ബാക്കി മാറ്റി വെച്ച എല്ലാ ചിക്കനും ഇതേപോലെ ഒന്ന് നന്നായിട്ട് കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു ഹാഫ് ആൻ അവർ നമുക്കിത് ഫ്രിഡ്ജിന് സാധാ നോർമലിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അതൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞപ്പോൾ ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി അടുപ്പിലോട്ട് ഞാൻ നല്ലൊരു ചൂട് കട്ടിയുള്ള ഒരു പാൻ എടുത്തിട്ട് ഞാൻ അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിലൂടെ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒന്നുമില്ല, നമ്മൾ സാധാ സ്നാക്സൊക്കെ പൊരിക്കുന്ന പോലെ കട്ട്ലേറ്റും അങ്ങനത്തെ ഐറ്റംസൊക്കെ പൊരിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഓരോ ലെഗ് പീസായിട്ട് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. ഫ്രൈ ചെയ്യാൻ മീൻസ് ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്ന വരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട്, ഹൈ ഫ്ലെയിമിൽ വേണ്ട, കുറച്ചൊരു മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും അതിൻ്റെ എല്ലാ സൈഡും നന്നായിട്ട് കുക്കായി വരുന്ന വരെ നമ്മൾ നോക്കി നിന്ന് തന്നെ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇത് ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആയി, എല്ലാ സൈഡും ലൈറ്റ് ബ്രൗൺ ഷെയ്ഡായി വരുന്ന സമയം നമുക്കിതിനെ ഇതൊന്ന് ജസ്റ്റ് അങ്ങ് കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്നാക്ക് ചെയ്തെടുക്കാൻ ഉള്ള പരിപാടി. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ഡ്രം സ്റ്റിക്കും ഞാൻ ഫ്രൈ ചെയ്ത് അങ്ങനെ അങ്ങ് കോരി മാറ്റുകയാണ്. ഇനി നമുക്ക് ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ചിക്കൻ പൊട്ടാറ്റോ ഡ്രം സ്റ്റിക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് വളരെ ഈസിയായ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ലൊരു ചിക്കൻ്റെ ലുക്ക് തന്നെ ഉണ്ടല്ലോ, ഇതിപ്പോൾ എന്താ ചിക്കൻ എന്തോ നിറച്ച പോലെയൊക്കെ തോന്നും. സംഭവം എന്താണെന്നുള്ളത് ഇതിൻ്റെ ഉള്ളിലെ ഈ പൊട്ടാറ്റോയും ചിക്കനൊക്കെ നല്ല റിച്ച് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വയറ് നിറയുകയും ചെയ്യും. പിന്നെ ഇങ്ങനെ ചിക്കൻ്റെ ലെഗ് പീസ് പോലെ കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാവും. എൻ്റെ മോൾക്കൊക്കെ അത് സംഭവം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അവരത് തന്നാലെ വന്ന് ചോദിച്ച് വാങ്ങി അങ്ങ് കഴിക്കും. അവർക്ക് അതിനോടുള്ള ആ ഒരു കാണുമ്പോഴുള്ള ആ ഒരു ഭംഗി കൊണ്ട് തന്നെ അവരത് നന്നായിട്ട് ആസ്വദിച്ച് അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നെക്സ്റ്റ് നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് അതുവരേക്കും ബൈ ബൈ ഫ്രം ദുവാസ് കിച്ചൻ. താങ്ക്സ് ഫോർ വാച്ചിങ് അവർ വീഡിയോ.